ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലാണ് പ്രകടന പത്രിക അല്പസമയം മുൻപ് പുറത്തിറക്കിയത്. സിബി ഇതിലിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, പതിവ് പോലെ തന്നെ മോദി ഗ്യാരണ്ടി എന്നത് തന്നെയാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക ഏറ്റവും പ്രധാനമായി ഉയർത്തി കാണിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പ്രകടന പത്രികയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? അല്പസമയം മുൻപ് ദില്ലിയിലാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിൽ ഊന്നിയുള്ള പ്രകടന പത്രിക ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദമായ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് വലിയ തോതിലുള്ള വിമർശനം. മറ്റു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിക്കെതിരെയും എൻ ഡി എക്കെതിരെയും ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്ന കാര്യവും ജനോപകാരപ്രദമായ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനനുസരിച്ചുള്ള നാട്ടിലെ യുവാക്കൾക്ക് അനുസരിച്ചുള്ള പ്രധാനപ്പെട്ട പദ്ധതികളൊന്നും ഈ മോദി ഗ്യാരണ്ടിയുടെ ഭാഗമായിട്ടില്ല എന്ന പ്രധാനപ്പെട്ട വിമർശനം മറ്റു മുന്നണികളും സ്ഥാനാർത്ഥികളും ഉയർത്തുന്ന ഘട്ടത്തിലാണ് വീണ്ടും പ്രകടന പത്രികയിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയവുമായി ബി ജെ പി ഇപ്പോൾ മുന്നിട്ട് വന്നിരിക്കുന്നത്. സിബി കൂടുതൽ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. സിബി, വിശദാംശങ്ങൾ. ശാവ്യ, ഇന്നിപ്പോൾ ബി ജെ പിയുടെ പ്രകടന പത്രിക അല്പസമയം നരേന്ദ്രമോദിയും ബി ജെ പി നദ്ദയും അമിത് ഷായും അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്ക് പ്രകാശം ചെയ്തു. പ്രധാനമായും രാജ്യത്ത് ഇപ്പോൾ ഏകീകൃത സുപ്രീം കോഡ് നടപ്പാക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് തന്നെ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. അടക്കമുള്ള 2014 2019 ബി ജെ പി മുന്നോട്ട് വെച്ച ചില മോഹന വാഗ്ദാനങ്ങളും ആർ എസ് എസ് അജണ്ടയും കൃത്യമായി ഈ പ്രകടന പത്രികയിൽ വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡീസൽ വില ഗണ്യമായി കുറയ്ക്കുമെന്ന് വീണ്ടും നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തു. നമുക്കറിയാം 2014 ഇന്ധനവില 50 രൂപയ്ക്ക് കുറയ്ക്കുന്ന ഒരു വാഗ്ദാനവുമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏറിയത്. ആ ഒരു വാഗ്ദാനം വീണ്ടും ആവർത്തിക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് എന്നുള്ളത് ശരി. സിബി ജോസഫ് ആണ് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.